ഹായ് ഗായ്സ്, വെൽക്കം ടു ബിനീസ് കിച്ചൺ. ഞാൻ ഇന്നിവിടെ കടലക്കറി വെക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി ഞാൻ രണ്ട് സവാള, കുറച്ച് ഇഞ്ചി. ഹായ് ഗായ്സ്, വെൽക്കം ടു ബിനീസ് കിച്ചൺ. ഞാൻ ഇന്നിവിടെ കടലക്കറി വെക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി രണ്ട് സവാള, ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില. പിന്നെ ഇവിടെ ഞാൻ തേങ്ങാക്കൊത്തിട്ട ഉണ്ടാക്കുന്നത്. ഇതിനി ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇത് വന്ന് എണ്ണയ്ക്കകത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് വറുത്ത് പിന്നെ കടലക്കറിക്കകത്ത് ചേർക്കാനാണ്. ഇവിടെ ഞാൻ ചട്ടി അടുപ്പത്തോട്ട് വെച്ചു, എണ്ണ ഒഴിച്ചു. ഇനി അതിനകത്തോട്ട് തേങ്ങ വറുക്കാനിടുവാണേ. എണ്ണ ചൂടായിട്ടുണ്ട്, തേങ്ങ ഇടുവാണേ. തേങ്ങ ഇട്ട് കഴിഞ്ഞ് ഇച്ചിരി ഉപ്പ് അതിനകത്ത് ഇടണേ. ഉപ്പിട്ട് കഴിഞ്ഞ് കുറച്ച് കരിയാപ്പില. നല്ല ടേസ്റ്റാണ്. നമ്മുടെ തേങ്ങാക്കൊത്ത് മൂത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് കോരുവാണേ. ഇനി ഞാൻ ആ എണ്ണയ്ക്കകത്ത് തന്നെ കടുക് ഇടുവാണേ, പെരുംജീരകം ഇടുക. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്ത് ഞാൻ ഇവിടെ വറുത്ത് വെച്ച്. ഇവിടെ നമ്മുടെ കടല നല്ലപോലെ വെന്തിട്ടുണ്ട്. ഞാനിവിടെ കടല വന്ന് കുക്കറിനകത്താണ് വേവിച്ചത്. ഇനി ഞാൻ ഇതിനകത്തോട്ട് മല്ലിപ്പൊടി ഒരു 2 സ്പൂണ്, മുളക് പൊടി 2 സ്പൂണ്, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിനകത്ത് ഞാനൊരു 3 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, 1 സ്പൂണ് ഗരം മസാല, 2 സ്പൂണ് മുളക് പൊടി, 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി എല്ലാം കൂടി ഒന്ന് നമുക്ക് ചൂടാക്കാമേ. ചെറുതായിട്ട് ചൂടാക്കിയ മറിച്ച് അതിനകത്തോട്ട് ഞാൻ കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിക്കുക. അല്ലെ ആ പച്ചച്ചൊവയൊക്കെ മാറത്തുള്ളൂ. ഇവിടെ ഞാൻ കുറച്ച് കടല എടുത്ത് ഇതുപോലെ സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇടുന്നുണ്ട്, കറി നല്ല കുറുകിയിരിക്കും. കുറച്ചൊരു തവി കടല എടുത്ത് ഇങ്ങനെ വെന്ത കടല ഇങ്ങനെ ഒന്ന് സ്മാഷ് ചെയ്താൽ മതി. ഇനി ഞാനതോട്ട് കടല ഇങ്ങോട്ടിടുവാണേ. അങ്ങനെ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തോട്ട് തേങ്ങാക്കൊത്തിടുക. നല്ല മണമാണ് വരുന്നത്. അതിനകത്ത് ഞാൻ തക്കാളിക്ക ഒന്നും ചേർത്തിട്ടില്ലേ. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. കടല വേവിക്കാൻ നേരത്തെ ഞാൻ അതിനകത്ത് ഉപ്പിട്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടെ ഉപ്പ് അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ മെത്തേഡിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. Thanks for watching my video. Please like, share and subscribe my channel. Thank you.